ഈ വീഡിയോയ്ക്കകത്ത് ഫീഡ്ബാക്ക് ആംപ്ലിഫയേഴ്സിൽ എങ്ങനെ ഗെയിൻ സ്റ്റേബിൾ ആവണോ, അതേപോലെ തന്നെ അതിൻ്റെ ബാൻഡ് വിഡ്ത്ത് റെഡ്യൂസ് ആവുന്ന കാര്യം, ദെൻ നോയ്സ് റെഡ്യൂസ് ചെയ്യുന്നത്, ഡിസ്റ്റോഷൻ റെഡ്യൂസ് ചെയ്യുന്നത്, ദെൻ അതിൻ്റെ കുറച്ച് എക്സാമ്പിൾസ്, ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയ്ക്കകത്ത് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പം നമുക്കറിയാവുന്ന കാര്യമാണ് നെഗറ്റീവ് ഫീഡ്ബാക്ക് എന്ന് പറയുന്നത് ഗെയിൻ റെഡ്യൂസ് ചെയ്യും. ഇപ്പം നമ്മുടെ സിഗ്നൽ, നമ്മുടെ ഇൻപുട്ട് സിഗ്നൽ നമ്മുടെ ട്രാൻസിസ്റ്റർ യൂസ് ചെയ്തിട്ടുള്ള ആംപ്ലിഫയറിലേക്കാണ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഔട്ട്പുട്ട് കിട്ടും. സപ്പോസ് അതിൻ്റെ ആക്റ്റീവ് റീജിയനിലേക്കാളും പുറത്ത് ഓപ്പറേറ്റ് ചെയ്യുന്ന ഒരു വലിയ സിഗ്നലാണ് നമ്മൾ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഔട്ട്പുട്ട് സിഗ്നൽ ഡിസ്റ്റോർട്ടഡ് ആയിരിക്കും. നമുക്കവിടെ കറക്റ്റ് സിഗ്നൽ കിട്ടണമെന്നില്ല. പക്ഷെ നമ്മൾ നെഗറ്റീവ് ഫീഡ്ബാക്ക് അവിടെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഗെയിൻ അവിടെ റെഡ്യൂസ് ചെയ്യും. ഗെയിൻ റെഡ്യൂസ് ചെയ്യുകയും ചെയ്യും, സിസ്റ്റം സ്റ്റേബിൾ ആവുകയും കൂടി ചെയ്യും. മോറോവർ ദ വോൾട്ടേജ് ഗെയിൻ ഓഫ് ദ ഫീഡ്ബാക്ക് ആംപ്ലിഫയർ ഡിപ്പെൻഡ് ഓൺ ദ ഫീഡ്ബാക്ക് നെറ്റ്വർക്ക്. അപ്പോൾ ഒരു ഫീഡ്ബാക്ക് ആംപ്ലിഫയറിൻ്റെ വോൾട്ടേജ് ഗെയിൻ ഡിപ്പെൻഡ് ചെയ്യുന്ന ഫീഡ്ബാക്ക് നെറ്റ്വർക്കിനെയാണ്. ഫീഡ്ബാക്ക് നെറ്റ്വർക്ക് നമുക്കറിയാം, ബീറ്റ എന്ന് പറയുന്നതാണ് ഫീഡ്ബാക്ക് നെറ്റ്വർക്ക്. The voltage gain of a feedback amplifier does not change with variation in transistor parameters due to temperature, aging, etc. ഇപ്പോൾ ടെമ്പറേച്ചർ, ഏജിങ് അതുകൊണ്ടൊന്നും നടക്കില്ല, അതിൻ്റെ വോൾട്ടേജ് ഗെയിനിൽ ചേഞ്ചസ് വരില്ല. Thus the use of a negative feedback provides a greater stability to the voltage gain of the amplifier. നെഗറ്റീവ് ഫീഡ്ബാക്ക് എന്ത് ചെയ്യുന്നുണ്ട്? ഗ്രേറ്റർ സ്റ്റെബിലിറ്റി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ടു ദ വോൾട്ടേജ് ഗെയിൻ ഓഫ് ദി ആംപ്ലിഫയർ. അപ്പം വോൾട്ടേജ് ഗെയിൻ നമുക്കറിയാം റെഡ്യൂസ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം എ വി ഡാഷ് ഈക്വൽ ടു എന്താണ്? എ വി ബൈ 1 + ബീറ്റ എ വി. ഇനി നെക്സ്റ്റ് വണ്ണാണ് സെൻസിറ്റിവിറ്റി എന്ന് പറയുന്നത്. സെൻസിറ്റിവിറ്റി ഈസ് ദ റേഷ്യോ ഓഫ് പെർസെൻറ്റേജ് ചേഞ്ച് ഇൻ വോൾട്ടേജ് ഗെയിൻ വിത്ത് ഫീഡ്ബാക്ക് ടു ദ പെർസെൻറ്റേജ് ചേഞ്ച് ഇൻ വോൾട്ടേജ് ഗെയിൻ വിത്തൗട്ട് ഫീഡ്ബാക്ക്. അപ്പം വിത്ത് ഫീഡ്ബാക്ക് റേഷ്യോ ഓഫ് പെർസെൻറ്റേജ് ചേഞ്ച് ഇൻ വോൾട്ടേജ് ഗെയിൻ വിത്ത് ഫീഡ്ബാക്ക് ടു ദ പെർസെൻറ്റേജ് ചേഞ്ച് ഇൻ വോൾട്ടേജ് ഗെയിൻ വിത്തൗട്ട് ഫീഡ്ബാക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇക്വേഷൻ എഴുതിയിട്ടുണ്ട്. ഡി എ വി ഡാഷ് by AV dash whole divided by DAV by AV equal to 1/1 + beta AV. അപ്പം റേഷ്യോ ഓഫ് പെർസെൻറ്റേജ് ചേഞ്ച് ഇൻ വോൾട്ടേജ് ഗെയിൻ വിത്ത് ഫീഡ്ബാക്ക് ടു ദ പെർസെൻറ്റേജ് ചേഞ്ച് ഇൻ വോൾട്ടേജ് ഗെയിൻ വിത്തൗട്ട് ഫീഡ്ബാക്ക് ഈക്വൽ ടു സെൻസിറ്റിവിറ്റി. അപ്പോൾ സെൻസിറ്റിവിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? സെൻസിറ്റിവിറ്റി ഈക്വൽ ടു 1/1 + ബീറ്റ എ വി. ഇതാണ് സെൻസിറ്റിവിറ്റി എന്ന് പറയുന്നത്. ഇനി റെസിപ്രോക്കൽ ഓഫ് സെൻസിറ്റിവിറ്റിയാണ് ഡീസെൻസിറ്റിവിറ്റി. അപ്പം ഡീസെൻസിറ്റിവിറ്റി എന്ന് പറയുമ്പോൾ ഇതിൻ്റെ റെസിപ്രോക്കൽ എടുക്കുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? 1 + ബീറ്റ എ വി. ദെൻ അപ്പം ഇത്രയാണ് നമുക്ക് ഗെയിൻ സ്റ്റെബിലിറ്റിൻ്റെ അകത്ത് വരാനുള്ളത്. ഗെയിൻ സ്റ്റെബിലിറ്റിയിൽ ഇത് ഗെയിൻ റെഡ്യൂസ് ചെയ്യുന്ന കാര്യം പറഞ്ഞു. ദെൻ അതിൻ്റെ സെൻസിറ്റിവിറ്റി മെഷർ ചെയ്യുന്ന നമ്മൾ കണ്ടുപിടിച്ചു. ഇൻവേഴ്സ് ഓഫ് സെൻസിറ്റിവിറ്റി എന്ന് പറയുന്നതാണ് ഡീസെൻസിറ്റിവിറ്റി. ദെൻ നെക്സ്റ്റ് വൺ ബാൻഡ് വിഡ്ത്ത്. അപ്പോൾ ബാൻഡ് വിഡ്ത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം ഒരു പെർട്ടിക്കുലർ റീജിയനിലാണ് ആ സിഗ്നൽ ട്രാൻസ്മിറ്റ് ചെയ്യുന്നത്. അത്രയും ബാൻഡ് ഓഫ് ഫ്രീക്വൻസിനാണ് നമ്മൾ എന്ത് പറയുക? ബാൻഡ് വിഡ്ത്ത് എന്ന് പറയുന്നത്. അത്രയും റീജിയനിലാണ് ഇൻഫോർമേഷൻ ഉണ്ടായിരിക്കുക. അപ്പം ബാൻഡ് വിഡ്ത്ത് എന്ന് പറയുമ്പോൾ പറഞ്ഞ ഒരു സെറ്റ് ഓഫ് ഫ്രീക്വൻസീസ് ആണ്, ഒരു 2 റീജിയൻ്റെ അകത്താണെന്ന് പറഞ്ഞു. അപ്പോൾ ആ റീജിയൻ നമുക്ക് എന്ത് പറയാം? ബാൻഡ് വിഡ്ത്ത് ഈക്വൽ ടു F2 - F1. F2 എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പർ 3 dB ഫ്രീക്വൻസി അല്ലെങ്കിൽ അപ്പർ കട്ട് ഓഫ് ഫ്രീക്വൻസി എന്നൊക്കെ വിളിക്കും. F1 എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലോവർ 3 dB ഫ്രീക്വൻസി അല്ലെങ്കിൽ ലോവർ കട്ട് ഓഫ് ഫ്രീക്വൻസി. അപ്പർ കട്ട് ഓഫ് ഫ്രീക്വൻസി, ലോവർ കട്ട് ഓഫ് ഫ്രീക്വൻസി എന്നൊക്കെ പറയും. അപ്പർ കട്ട് ഓഫ് ഫ്രീക്വൻസി, ഇതാണ് F2, അപ്പർ കട്ട് ഓഫ് ഫ്രീക്വൻസി. ആൻഡ് F1 എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലോവർ കട്ട് ഓഫ് ഫ്രീക്വൻസി. ആൻഡ് F1 ലോവർ കട്ട് ഓഫ് ഫ്രീക്വൻസി. അപ്പം ഇതൊരു നമ്മുടെ നോർമൽ ആംപ്ലിഫയറിൻ്റെ കേസിലാണ് ബാൻഡ് വിഡ്ത്ത് ഈക്വൽ ടു F2 - F1 എന്ന് പറഞ്ഞത്.
ഇനി നമ്മുടെ ഇതിലേക്ക് ഫീഡ്ബാക്ക് കൊടുത്തു കഴിഞ്ഞിട്ടുള്ള ആംപ്ലിഫയർ ആണെന്നുണ്ടെങ്കിൽ അവിടെ ഇതിൻ്റെ കട്ട് ഓഫ് ഫ്രീക്വൻസീസ് ചേഞ്ച് ചെയ്യും. അപ്പോൾ ഈ കട്ട് ഓഫ് ഫ്രീക്വൻസി നമ്മൾ എങ്ങനെയാണ് കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മാക്സിമം ഗെയിനിൽ നിന്ന് 3 dB ഡൗണിലേക്ക് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? അതിൻ്റെ കട്ട് ഓഫ് ഫ്രീക്വൻസി അല്ലെങ്കിൽ 3 dB ഫ്രീക്വൻസീസ് കിട്ടും. ഇപ്പം നമ്മൾ ബാൻഡ് വിഡ്ത്ത് കണ്ടുപിടിക്കാൻ വേണ്ടി എന്താ ചെയ്യുന്നത്? ഫ്രീക്വൻസി എക്സ് ആക്സിസിൽ പ്ലോട്ട് ചെയ്തു. ദെൻ വൈ ആക്സിസിൽ വോൾട്ടേജ് ഗെയിൻ. അപ്പം ഫ്രീക്വൻസി ഓരോ ഫ്രീക്വൻസി ചേഞ്ച് ചെയ്യുക, അതിനനുസരിച്ചുള്ള ആംപ്ലിറ്റ്യൂഡ് ഗെയിൻ കാൽക്കുലേറ്റ് ചെയ്യുക. ദെൻ ഫ്രീക്വൻസി ഇൻക്രീസ് ചെയ്യുക, ഗെയിൻ കാൽക്കുലേറ്റ് ചെയ്യുക. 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 ആ പോയിൻറ്റ്സ് പ്ലോട്ട് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ നമുക്ക് കിട്ടും. അപ്പം ഇതിനെ നമ്മൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ് അതിൻ്റെ ഫ്രീക്വൻസി റെസ്പോൺസ്. അപ്പം ഇതാണ് അതിൻ്റെ മാക്സിമം ഗെയിൻ. ഈ ഒരു പോർഷൻ മാക്സിമം ഗെയിൻ. ആ മാക്സിമം ഗെയിനിൽ നിന്ന് താഴോട്ടേക്ക് -3 dB എടുക്കുക. എന്നിട്ട് ആ 3 dB എടുത്ത പോയിൻറ്റ്സിനെ ഇങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്ത് അതിനെ എക്സ് ആക്സിസിലേക്ക് കൊണ്ടുവരാം. ഇതാണ് കട്ട് ഓഫ് ഫ്രീക്വൻസീസ്. ഇതിനെ നമ്മൾ ലോവർ കട്ട് ഓഫ് ഫ്രീക്വൻസി അല്ലെങ്കിൽ F1 എന്നൊക്കെ വിളിക്കും. ഈ F1 സാധാരണ FL എന്ന് പറഞ്ഞ് കാണാറുണ്ട്. ദെൻ F2 അല്ലെങ്കിൽ അപ്പർ കട്ട് ഓഫ് ഫ്രീക്വൻസി FU, ഇതിനെ FU അപ്പർ കട്ട് ഓഫ് ഫ്രീക്വൻസി എന്നൊക്കെ വിളിക്കും. അപ്പം ഇതാണ് നമ്മുടെ കട്ട് ഓഫ് ഫ്രീക്വൻസീസ്. ഇനി ഈ അപ്പർ കട്ട് ഓഫ് ഫ്രീക്വൻസി ഇത്രയും റീജിയനാണ് നമ്മുടെ ബാൻഡ് വിഡ്ത്ത് എന്ന് പറയുന്നത്. അപ്പം ബാൻഡ് വിഡ്ത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പർ കട്ട് ഓഫ് ഫ്രീക്വൻസി ആയിട്ടുള്ള F2 മൈനസ് ലോവർ കട്ട് ഓഫ് ഫ്രീക്വൻസി ആയിട്ടുള്ള F1, ഇതാണ് ബാൻഡ് വിഡ്ത്ത്. അപ്പോൾ ഇത്രയും റീജിയനിലാണ് നമ്മുടെ സിഗ്നൽ അല്ലെങ്കിൽ ഇൻഫോർമേഷൻ ഉണ്ടായിരിക്കുക. അപ്പം ഇനി ഇതിലേക്ക് നമ്മൾ ഇപ്പം ഈ ഒരു ഫിഗറിൻ്റെ അകത്ത് കാണിച്ചിട്ടുണ്ട്. അതിൽ F1 F2 എന്ന് പറയും നമ്മുടെ ആംപ്ലിഫയറിൻ്റെ കട്ട് ഓഫ് ഫ്രീക്വൻസീസാണ് വിത്തൗട്ട് ഫീഡ്ബാക്ക് ആവുന്ന കേസിൽ. വിത്ത് ഫീഡ്ബാക്ക് ആകുമ്പം F2 ഡാഷ് F1 ഡാഷ് എന്നൊക്കെ മാർക്ക് ചെയ്തു. അപ്പം വിത്തൗട്ട് ഫീഡ്ബാക്കിൻ്റെ ബാൻഡ് വിഡ്ത്തിനെ BW എന്ന് ഡിനോട്ട് ചെയ്തു. വിത്ത് ഫീഡ്ബാക്കിൻ്റെ BW ഡാഷ്. അപ്പം നമുക്കറിയാം ഫീഡ്ബാക്ക് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗെയിൻ എന്ത് ചെയ്യും? റെഡ്യൂസ് ചെയ്യും. അപ്പോൾ ഇവിടെ BW ഡാഷ് ഗെയിൻ റെഡ്യൂസ് ചെയ്തു, പക്ഷെ ബാൻഡ് വിഡ്ത്ത് എന്ത് ചെയ്തു? ഇൻക്രീസ് ചെയ്തു. അപ്പോൾ നമുക്ക് എന്ത് പറയാം? F1 ഡാഷ് ലോവർ കട്ട് ഓഫ് ഫ്രീക്വൻസി F1 ഡാഷ് അതെന്താ ചെയ്തത്? ഡിക്രീസ് ചെയ്യുകയാണ് ചെയ്തത് അല്ലേ? F1-നേക്കാൾ ചെറിയ വാല്യൂ ആണ് F1 ഡാഷ്. അപ്പോൾ ഡിക്രീസ് ചെയ്യുക എന്ന് പറഞ്ഞപ്പം F1 ഡാഷ് ഈക്വൽ ടു F1 ഡിവൈഡഡ് ബൈ 1 + ബീറ്റ AV ആയി. ഇനി F2 ഡാഷ് എന്ന് പറയുന്നത് F2-നേക്കാൾ വലിയൊരു ഫ്രീക്വൻസിയിലേക്ക് പോവുക ചെയ്തത്. അപ്പോൾ F2 ഡാഷ് എന്ത് ചെയ്തു? അപ്പർ കട്ട് ഓഫ് ഫ്രീക്വൻസി ഇൻക്രീസ് ചെയ്തു. അപ്പോൾ F2 ഡാഷ് ഈക്വൽ ടു F2 × 1 + ബീറ്റ AV ആയി. അപ്പം നെഗറ്റീവ് ഫീഡ്ബാക്കിങ് എന്ത് ചെയ്തു? ഇൻക്രീസസ് ദ ബാൻഡ് വിഡ്ത്ത്. അപ്പോൾ F2 ഡാഷ് ഇൻക്രീസ് ചെയ്യുകയും ചെയ്തു, F1 ഡാഷ് കുറയുകയും ചെയ്തു കഴിഞ്ഞാൽ അവിടെ എന്ത് ചെയ്തു? ബാൻഡ് വിഡ്ത്ത് അവിടെ ഇൻക്രീസ് ചെയ്തു. അപ്പം ദസ് നെഗറ്റീവ് ഫീഡ്ബാക്ക് ഇൻക്രീസസ് ദ ബാൻഡ് വിഡ്ത്ത് ഓഫ് ദി ആംപ്ലിഫയർ. ഇനി ബാൻഡ് വിഡ്ത്ത് ഓഫ് എൻ ആംപ്ലിഫയർ വിത്ത് ഫീഡ്ബാക്ക് നമ്മൾ BW ഡാഷിന് ഡിനോട്ട് ചെയ്തു. വിത്തൗട്ട് ഫീഡ്ബാക്ക് ആണെങ്കിൽ BW. വോൾട്ടേജ് ഗെയിൻ ഓഫ് ആംപ്ലിഫയർ വിത്തൗട്ട് ഫീഡ്ബാക്ക് ആണെങ്കിൽ AV. ഫീഡ്ബാക്ക് റേഷ്യോ ബീറ്റ. ഇനി നെഗറ്റീവ് ഫീഡ്ബാക്ക് ഇൻക്രീസസ് ദ ബാൻഡ് വിഡ്ത്ത് ഓഫ് ആൻ ആംപ്ലിഫയർ. ഇനി ആ ബാൻഡ് വിഡ്ത്ത് ഇൻക്രീസ് ചെയ്യുന്നതും 1 + ബീറ്റ AV എന്ന് പറയുന്ന ഫാക്ടറിലാണ്. Therefore ബാൻഡ് വിഡ്ത്ത് ഡാഷ് ഈക്വൽ ടു ബാൻഡ് വിഡ്ത്ത് ഇൻറ്റു 1 + ബീറ്റ AV. ഇനി ഇതേ സമയം നമ്മളൊരു കാര്യം കൂടെ കണ്ടു. ബാൻഡ് വിഡ്ത്ത് ഇൻക്രീസ് ചെയ്തപ്പം ഫീഡ്ബാക്ക് ആംപ്ലിഫയറിൻ്റെ ഗെയിൻ റെഡ്യൂസ് ചെയ്തു. ആ ഗെയിൻ റെഡ്യൂസ് ചെയ്തതും സെയിം ഫാക്ടറിലാണ്, 1 + ബീറ്റ AV. അപ്പോൾ നമുക്കിങ്ങനെ പറയാം, ഇവിടെ ഗെയിൻ നമുക്ക് അറിയാവുന്ന ഇക്വേഷനാണ് AV ഡാഷ് ഈക്വൽ ടു AV ഡിവൈഡഡ് ബൈ 1 + ബീറ്റ AV. സെയിം ഫാക്ടറിൽ ഗെയിൻ റെഡ്യൂസ് ചെയ്തു. അപ്പോൾ നമുക്ക് ആദ്യത്തെ കേസിൽ ബാൻഡ് വിഡ്ത്ത് കുറവായിരുന്നു, ഗെയിൻ കൂടുതലായിരുന്നു. ഫീഡ്ബാക്ക് കൊടുത്തപ്പം ബാൻഡ് വിഡ്ത്ത് കൂടി, ഗെയിൻ കുറഞ്ഞു. രണ്ടും പ്രൊപ്പോർഷനായിട്ട് അവിടെ നടന്നു. അപ്പോൾ നമുക്ക് എന്ത് പറയാം? ദ പ്രോഡക്റ്റ് ഓഫ് വോൾട്ടേജ് ഗെയിൻ ആൻഡ് ബാൻഡ് വിഡ്ത്ത് ഓഫ് ആൻ ആംപ്ലിഫയർ വിത്തൗട്ട് ഫീഡ്ബാക്ക് ആൻഡ് വിത്ത് ഫീഡ്ബാക്ക് റിമെയിൻ ദ സെയിം ആണ്.
അപ്പം വിത്തൗട്ട് ഫീഡ്ബാക്കിൽ ഉണ്ടാവുന്ന ഗെയിൻ ഇൻറ്റു ബാൻഡ് വിഡ്ത്ത് ഈക്വൽ ടു ഗെയിൻ ഇൻറ്റു ബാൻഡ് വിഡ്ത്ത് ഓഫ് an ആംപ്ലിഫയർ വിത്ത് ഫീഡ്ബാക്ക്. അതാണ് എ വി ഡാഷ് ഇൻറ്റു ബാൻഡ് വിഡ്ത്ത് ഡാഷ് ഈക്വൽ ടു എ വി ഇൻറ്റു ബാൻഡ് വിഡ്ത്ത്. എ വി ഡാഷ് ഇൻറ്റു ബാൻഡ് വിഡ്ത്ത് ഡാഷ് എന്താണ്? എഫ് ടു ഡാഷ് മൈനസ് എഫ് വൺ ഡാഷ് ഈക്വൽ ടു എ വി ഇൻറ്റു എഫ് ടു മൈനസ് എഫ് വൺ. നെക്സ്റ്റ് വൺ ഡിസ്റ്റോഷൻ. ഡിസ്റ്റോഷനെ കുറിച്ച് നമ്മൾ കഴിഞ്ഞ വീഡിയോയ്ക്കകത്ത് പറഞ്ഞിട്ടുണ്ട്. ഡിസ്റ്റോഷൻ റെഡ്യൂസ് ചെയ്യുമെന്ന് പറഞ്ഞു. അത് റെഡ്യൂസ് ചെയ്യുന്ന ഫാക്ടർ 1 + ബീറ്റ എ വി ആണ്. അപ്പോൾ ഡി ഡാഷ് എന്ന് പറയുമ്പോൾ ആംപ്ലിഫൈഡ് ഡിസ്റ്റോഷൻ വിത്ത് ഫീഡ്ബാക്ക്, ഡി ആംപ്ലിഫൈഡ് ഡിസ്റ്റോഷൻ വിത്തൗട്ട് ഫീഡ്ബാക്ക്. സോ ഡി ഡാഷ് ഈക്വൽ ടു ഡി ഡിവൈഡ് ബൈ 1 + ബീറ്റ എ വി. ദെൻ നോയ്സ്. നോയ്സ് എന്ത് ചെയ്യുന്നുണ്ട്? റെഡ്യൂസ് ചെയ്യുന്നുണ്ട്. 1 + ബീറ്റ എ വി നോയ്സ് റെഡ്യൂസ് ചെയ്യും. അപ്പോൾ എൻ ഡാഷ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നോയ്സ് വിത്ത് ഫീഡ്ബാക്ക് ആണ്. എൻ എന്ന് പറഞ്ഞ നോയ്സ് വിത്തൗട്ട് ഫീഡ്ബാക്ക് ആണ്. അപ്പോൾ എൻ ഡാഷ് ഈക്വൽ ടു എൻ ഡിവൈഡ് ബൈ 1 + ബീറ്റ എ വി. ദെൻ നമുക്കിനി ഇതിൻ്റെ കുറച്ച് എക്സാമ്പിൾസ് നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ദ വോൾട്ടേജ് ഗെയിൻ ഓഫ് എ സർട്ടൈൻ ആംപ്ലിഫയർ വിത്തൗട്ട് ഫീഡ്ബാക്ക് ഈസ് 400. If the feedback ratio is equal to 0.1, find the voltage gain of the amplifier with the negative feedback. അപ്പോൾ നമുക്ക് ആദ്യം തന്നിട്ടുള്ള വാല്യൂസ് ഒന്ന് നോക്കാം. എന്താണ് ദ വോൾട്ടേജ് ഗെയിൻ ഓഫ് എ സർട്ടൻ ആംപ്ലിഫയർ വിത്തൗട്ട് ഫീഡ്ബാക്ക്? അപ്പോൾ വോൾട്ടേജ് ഗെയിൻ വിത്തൗട്ട് ഫീഡ്ബാക്ക് എന്ന് പറയുമ്പോൾ എ വി ആണ്. അത് എത്ര തന്നിട്ടുള്ളത്? 400. അപ്പം ഗിവൺ നമ്മുടെ സൊല്യൂഷനാണ് ചെയ്യാൻ പോകുന്നത്. ഗിവൺ എ വി ഈക്വൽ ടു 400. ഇഫ് ദ ഫീഡ്ബാക്ക് റേഷ്യോ ഈക്വൽ ടു 0.1 എന്ന് വെച്ചാൽ ബീറ്റയാണ് 0.1 എന്ന് പറയുന്നത്. ഫൈൻഡ് ദ വോൾട്ടേജ് ഗെയിൻ ഓഫ് ആംപ്ലിഫയർ വിത്ത് നെഗറ്റീവ് ഫീഡ്ബാക്ക്. അപ്പോൾ എന്താണത്? എ വി ഡാഷ് ആണ്. സിമ്പിളാണ്. നമുക്കറിയാവുന്ന ഇക്വേഷൻ എന്താണ്? എ വി ഡാഷ് ഈക്വൽ ടു എ വി ഡിവൈഡഡ് ബൈ 1 + ബീറ്റ എ വി. ഇതിലേക്ക് വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ പോരെ. അപ്പോൾ നമുക്ക് എങ്ങനെ എഴുതാം? എ വി ഡാഷ് ഈക്വൽ ടു എ വി എന്താണ്? 400 ഡിവൈഡഡ് ബൈ 1 + ബീറ്റ 0.1 ഇൻറ്റു എ വി 400. അപ്പോൾ ഇവിടെ നമുക്ക് എന്ത് കിട്ടും? 40 താഴെ 41 കിട്ടും. ഈക്വൽ ടു 400 ഡിവൈഡഡ് ബൈ 41. ആൻസർ കിട്ടുന്നത് 9.76. അപ്പോൾ വോൾട്ടേജ് ഗെയിൻ ഓഫ് ആൻ ആംപ്ലിഫയർ വിത്ത് നെഗറ്റീവ് ഫീഡ്ബാക്ക് ഈക്വൽ ടു 9.76. ആദ്യം എന്തായിരുന്നു? 400. എന്ത് ചെയ്തു? ഗെയിൻ റെഡ്യൂസ് ചെയ്തു. ദെൻ സെക്കൻഡ് ക്വസ്റ്റ്യൻ ആണ്, ആൻ ആംപ്ലിഫയർ ഹാസ് എ വോൾട്ടേജ് ഗെയിൻ ഓഫ് 1000. വിത്ത് നെഗറ്റീവ് ഫീഡ്ബാക്ക് ദ വോൾട്ടേജ് ഗെയിൻ റെഡ്യൂസസ് ടു 10. കാൽക്കുലേറ്റ് ദ ഫ്രാക്ഷൻ ഓഫ് ദി ഔട്ട്പുട്ട് ദാറ്റ് ഈസ് ഫെഡ് ബാക്ക് ടു ഇൻപുട്ട്. ഫ്രാക്ഷൻ ഓഫ് ദ ഔട്ട്പുട്ടാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പം നമുക്ക് ഓരോന്ന് സൊല്യൂഷൻ അതിൻ്റെ അകത്ത് ആദ്യം നമുക്ക് എന്തൊക്കെ തന്നിട്ടുണ്ട് നോക്കാം. ഗിവൺ എന്തൊക്കെ തന്നിട്ടുണ്ട്? വോൾട്ടേജ് ഗെയിൻ 1000 ആൻഡ് ദ വോൾട്ടേജ് റെഡ്യൂസസ് ടു 10. അപ്പം വോൾട്ടേജ് ഗെയിൻ 1000. അപ്പോൾ വോൾട്ടേജ് ഗെയിൻ 1000 എന്ന് പറഞ്ഞിട്ടുണ്ട്. ഫീഡ്ബാക്ക് കൊടുക്കുന്ന സമയത്ത് വോൾട്ടേജ് ഗെയിൻ റെഡ്യൂസസ് ടു 10 എന്ന് വെച്ചാൽ എ വി ഡാഷ് എന്തായി? 10 ആയി മാറി. നമ്മളോട് കണ്ടുപിടിക്കാൻ പറഞ്ഞിട്ടുള്ളതാണ് കാൽക്കുലേറ്റ് ദ ഫ്രാക്ഷൻ ഓഫ് ഔട്ട്പുട്ട് ദാറ്റ് ഈസ് ഫെഡ് ബാക്ക് ടു ഇൻപുട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബീറ്റയാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അതാണ് ഫീഡ്ബാക്ക് റേഷ്യോ. അപ്പം നമ്മുടെ ഇക്വേഷൻ എന്തായിരുന്നു? എ വി ഡാഷ് ഈക്വൽ ടു എ വി ബൈ 1 + ബീറ്റ എ വി. വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. എ വി ഡാഷ് എന്താണ്? 10 ഈക്വൽ ടു 1000 ഡിവൈഡഡ് ബൈ 1 + ബീറ്റ ഇൻറ്റു എ വി എന്താ? 1000. അപ്പോൾ നമുക്കിങ്ങനെ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യാം. ഡിനോമിനേറ്റർ ലെഫ്റ്റ് സൈഡിലേക്ക് കൊണ്ടുവരുമ്പം 1 + ബീറ്റ ഇൻറ്റു 1000 ഇൻറ്റു 10 ഈക്വൽ ടു 1000. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് എന്ത് കണ്ടുപിടിക്കണം? 1 + 1000 ബീറ്റ ഈക്വൽ ടു ഇതിനെങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ 1 + 1000 ബീറ്റ ഈക്വൽ ടു 100 അല്ലേ വരിക. അപ്പം ഇതിൽ നിന്ന് നമുക്ക് എന്ത് എഴുതാം? 1000 ബീറ്റ ഈക്വൽ ടു 100 - 1 99. അപ്പോൾ ബീറ്റ ഈക്വൽ ടു 99 ഡിവൈഡഡ് ബൈ 1000 ഈക്വൽ ടു 0.099. ഇതാണ് ഫീഡ്ബാക്ക് ഫാക്ടർ എന്ന് പറയുന്നത്.
ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ അകത്ത് വരുന്നത് സെക്കൻഡ് ക്വസ്റ്റ്യൻ. തേർഡ് ക്വസ്റ്റ്യൻ നോക്കാം. ആൻ ആംപ്ലിഫയർ ഹാസ് എ മിഡ് ബാൻഡ് ഗെയിൻ ഓഫ് 125. മിഡ് ബാൻഡ് ഗെയിൻ 125 എന്ന് പറഞ്ഞിട്ടുണ്ട്. ആൻഡ് ബാൻഡ് വിഡ്ത്ത് 250 കിലോ ഹെർട്സ്. ഈ 4% നെഗറ്റീവ് ഫീഡ്ബാക്ക് ഈസ് ഇൻട്രൊഡ്യൂസ്. ഫൈൻഡ് ദ ന്യൂ ബാൻഡ് വിഡ്ത്ത് ആൻഡ് ഗെയിൻ. ന്യൂ ബാൻഡ് വിഡ്ത്തും ഗെയിനും കാണാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൽ എങ്ങനെ കണ്ടുപിടിക്കാം? സൊല്യൂഷൻ നമുക്ക് ആദ്യം എന്തൊക്കെ തന്നിട്ടുണ്ടെന്ന് നമുക്ക് നോക്കണം. ആൻ ആംപ്ലിഫയർ ഹാസ് എ മിഡ് ബാൻഡ് ഗെയിൻ ഓഫ് 125. മിഡ് ബാൻഡ് ഗെയിൻ എന്ന് പറയുന്നതാണ് അതിൻ്റെ മാക്സിമം ഗെയിൻ. അത് 125 തന്നിട്ടുണ്ട്. ആൻഡ് ബാൻഡ് വിഡ്ത്ത് 250 കിലോ ഹെർട്സ്. അപ്പോൾ ബാൻഡ് വിഡ്ത്ത് തന്നിട്ടുണ്ട് 250 കിലോ ഹെർട്സ് എന്ന് വെച്ചാൽ 250 ഇൻറ്റു 10⁻³ ഈ 4% നെഗറ്റീവ് ഫീഡ്ബാക്ക് ഈസ് ഇൻട്രൊഡ്യൂസ് എന്ന് വെച്ചാൽ ബീറ്റ 4% ആണ്. 4% എന്ന് പറയുന്നത് 4/100 ഈക്വൽ ടു 0.04 എന്ന് കിട്ടും. ഇനി ന്യൂ ബാൻഡ് വിഡ്ത്തും ഗെയിനുമാണ് കണ്ടുപിടിക്കണം. എന്ന് വെച്ചാൽ ബാൻഡ് വിഡ്ത്ത് ഡാഷ് കണ്ടുപിടിക്കണം, ഗെയിൻ AV' കണ്ടുപിടിക്കണം. അപ്പോൾ ഓരോന്നായിട്ട് ചെയ്യാം. ബാൻഡ് വിഡ്ത്ത് ഡാഷ് ഈക്വൽ ടു 1 + ബീറ്റ AV ഇൻറ്റു ബാൻഡ് വിഡ്ത്താണ്. അപ്പോൾ നമുക്കിതിൽ എന്ത് കിട്ടും? 1 + ബീറ്റ എന്താണ്? 0.04 ഇൻറ്റു AV 125 ഇൻറ്റു ബാൻഡ് വിഡ്ത്ത് എന്താണ്? ബാൻഡ് വിഡ്ത്ത് 250 ഇൻറ്റു 10⁻³ നമുക്കിവിടെ എൻ്റെ ആൻസർ കിട്ടും ഈക്വൽ ടു 1500 കിലോ ഹെർട്സ് എന്ന് കിട്ടും. അപ്പോൾ എന്താ കിട്ടിയത്? 250 കിലോ ഹെർട്സിന് 1500 കിലോ ഹെർട്സിലേക്ക് ബാൻഡ് വിഡ്ത്ത് ഇൻക്രീസ് ചെയ്തു. നെക്സ്റ്റ് വൺ, വോൾട്ടേജ് ഗെയിൻ AV' ഈക്വൽ ടു AV ഡിവൈഡഡ് ബൈ 1 + ബീറ്റ AV. AV നമ്മുടെ കയ്യിലുണ്ട് 125 ഡിവൈഡഡ് ബൈ 1 + ബീറ്റ എന്താ? 0.04 ഇൻറ്റു AV 125. ഇവിടെ നമുക്ക് കിട്ടുന്ന ആൻസറാണ് 20.8. ഗെയിൻ എന്ത് ചെയ്തു? 125 നിന്ന് 20.8ലേക്ക് റെഡ്യൂസ് ചെയ്തു. അപ്പം ഇങ്ങനെ 3 എക്സാമ്പിൾസാണ് നമ്മൾ ഈ ടോപ്പിക്കുമായിട്ട് ഡിസ്കസ് ചെയ്യുന്നത്.